വേതാളം വിക്രമാദിത്യ മഹാരാജാവിനോട് പറഞ്ഞു, രാജാവേ, അനംഗം എന്ന രാജ്യത്ത് കൃഷാനു എന്നൊരു രാജകുമാരനുണ്ടായിരുന്നു. അവൻ സംസാരിക്കുകയും ഭാവി പ്രവചിക്കുകയും ചെയ്യുന്ന ഒരു ആൺതത്തയെ വളർത്തിയിരുന്നു. ഒരു ദിവസം രാജകുമാരൻ ആ തത്തയോട് ചോദിച്ചു, എനിക്ക് വിവാഹം കഴിക്കാനായി യോജിച്ച ഒരു പെൺകുട്ടി എവിടെയെങ്കിലുമുണ്ടോ? തത്ത ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, കുമാര, മഗധ രാജ്യത്തിൽ മഗധേശ്വരൻ എന്നൊരു രാജാവിന് അതീവ സുന്ദരിയായ ചന്ദ്രവതി എന്നൊരു പുത്രിയുണ്ട്. നീ അവളെയാണ് വിവാഹം കഴിക്കുക. കൃഷാനു രാജകുമാരന് ചന്ദ്രവതിയെ വിവാഹം കഴിക്കാൻ സാധിച്ചോ? അതറിയാൻ മുഴുവൻ വീഡിയോ കാണൂ. ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ.